നമസ്കാരം. മനുഷ്യ ശരീരത്തിന്റെ ഏതാണ്ട് 60% വെള്ളമാണ്. ശരിയായ ശാരീരിക പ്രവർത്തനങ്ങളും ഉപാപചയ പ്രക്രിയകളും നിലനിർത്തുന്നതിന് ജലം വളരെ പ്രധാനമാണ്. എന്നിരുന്നാലും വിയർപ്പ്, മൂത്രം, ശ്വസനം എന്നിവയിലൂടെ നിങ്ങൾക്ക് ജലം നഷ്ടപ്പെടും. അതുപോലെ ജലാംശം നിലനിർത്താൻ നിങ്ങൾ പതിവായി ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തത് കടുത്ത ക്ഷീണം, തലവേദന, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. കൂടാതെ ഇതെല്ലാം നിർജ്ജലീകരണത്തിനും വഴിവെക്കും. വിട്ടുമാറാത്ത നിർജ്ജലീകരണം നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷിയെ ദുർബലപ്പെടുത്തും. നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് വെള്ളം വളരെ നിർണായകമായതിനാൽ അതിന്റെ അഭാവം എണ്ണമറ്റ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ദഹനത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വെള്ളം കുടിക്കുക. ശരീരത്തിന്റെ സാധാരണ പ്രവർത്തനത്തിന് നിങ്ങൾ കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. വേനൽക്കാലത്ത് ഉപഭോഗം ഇതിലും കൂടുതലായിരിക്കണം. ഇനി പറയുന്ന ലക്ഷണങ്ങളും അടയാളങ്ങളും ശ്രദ്ധിക്കുക. ഇത് നിർജ്ജലീകരണം സംബന്ധിച്ച മുന്നറിയിപ്പ് ലക്ഷണങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ല എന്നതിന്റെ സൂചനകൾ ഇവയാണ്. വരണ്ട വായ. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നില്ലെങ്കിൽ വെള്ളം കുടിക്കാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ആദ്യത്തേതും പ്രധാനവുമായ സൂചന വായ വരളുന്നത് ആയിരിക്കും. നിങ്ങളുടെ വായിലും നാവിലും ഒരു ഒട്ടുന്ന തോന്നലുണ്ടാകും. വെള്ളം കുടിക്കുന്നത് വായയുടെയും തൊണ്ടയുടെയും തുപ്പൽ ഈർപ്പമുള്ളതാക്കാനും ലൂബ്രിക്കേറ്റ് ചെയ്യാനും സഹായിക്കും. ഇത് നിർജ്ജലീകരണത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. വരണ്ട ചർമ്മം. ആരോഗ്യത്തോടെ ഇരിക്കാൻ ചർമ്മകോശങ്ങൾക്ക് ജലാംശം ആവശ്യമാണ്. നിർജ്ജലീകരണത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ് വരണ്ട ചർമ്മം. വരണ്ട ചർമ്മം ചർമ്മത്തിന്റെ ചുളിവുകളിലേക്കും നയിക്കും. ക്ഷീണം. നിർജ്ജലീകരണം നിങ്ങളുടെ എല്ലാ ശരീരകോശങ്ങളെയും ബാധിക്കും. ഇത് നിങ്ങളെ തളർത്തും. വെള്ളത്തിന്റെ അഭാവം രക്തത്തിലെ ജലാംശം കുറയുന്നതിന് കാരണമാകും. ഇത് എല്ലാ അവയവങ്ങളിലേക്കും ഓക്സിജൻ വിതരണം കുറയ്ക്കും. നിങ്ങൾക്ക് ക്ഷീണവും അലസതയും തോന്നുന്നുവെങ്കിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് ഉറപ്പാക്കുക. മലബന്ധം. ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട ഗുരുതരമായ ലക്ഷണങ്ങളിലൊന്നാണ് മലബന്ധം. മലം അയവുള്ളതാക്കാനും ദഹന വ്യവസ്ഥയെ ലൂബ്രിക്കേറ്റ് ചെയ്യാനും വെള്ളം അത്യാവശ്യമാണ്. വെള്ളമില്ലാതെ മലം കഠിനമാവുകയും മലബന്ധത്തിന് കാരണമാവുകയും ചെയ്യും. മൂത്രത്തിന്റെ നിറമാറ്റം. മൂത്രത്തിന്റെ അളവും മൂത്രത്തിന്റെ നിറവും നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. വെള്ളം കുടിക്കുന്നത് മൂത്രത്തെ ലയിപ്പിക്കും. വെള്ളം കുറവാണെങ്കിൽ മൂത്രത്തിന്റെ അളവ് കുറയും. അതിന് കടും മഞ്ഞ നിറം ഉണ്ടാകും. നിങ്ങൾക്ക് പതിവായി മൂത്രത്തിൽ അണുബാധ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം നിർജ്ജലീകരണമാണ്. താരൻ. പതിവ് താരൻ പ്രശ്നത്തിന് നിങ്ങളുടെ ഷാമ്പുവിനെയോ അല്ലെങ്കിൽ എണ്ണയോ കുറ്റപ്പെടുത്തരുത്. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ചർമ്മത്തിന്റെ വരൾച്ച മൃതകോശങ്ങൾ പൊഴിക്കാൻ കാരണമാകും. ഇത് തലയോട്ടിയിലും ബാധകമാണ്. അതിനാൽ ശരീരത്തിൽ വെള്ളത്തിന്റെ കുറവ് താരൻ ഉണ്ടാകാനും കാരണമാകുന്നുണ്ട്. മുഖക്കുരു. ശരീരത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് വെള്ളം പ്രധാനമാണ്. നിങ്ങൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ ശരീരത്തിന് ഡീടോക്സിഫിക്കേഷൻ പ്രക്രിയ പ്രശ്നത്തിലാകും. ഇത് മുഖക്കുരു തുടങ്ങിയ ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകും. മധുരപാനീയങ്ങൾ ഒഴിവാക്കുക. പകരം കുടിക്കാൻ ശുദ്ധമായ ആരോഗ്യകരമായ വെള്ളം ഉപയോഗിക്കുക. ഓർമ്മക്കുറവ്. നിർജ്ജലീകരണം നിങ്ങളുടെ തലച്ചോറിന്റെ പ്രവർത്തനത്തെയും ബാധിക്കും. രക്തത്തിന്റെ അളവ് കുറയുന്നതിനാൽ ഓക്സിജൻ വിതരണത്തിൽ കുറവുണ്ടാകും. ഇത് തലച്ചോറിലെ കോശങ്ങളെ ബാധിക്കുകയും ഓർമ്മശക്തി കുറയുകയും ചെയ്യും. തലവേദന. നിങ്ങളുടെ ശരീരത്തിലെ ജലക്ഷാമത്തിന്റെ ഏറ്റവും സാധാരണമായ അടയാളം തലവേദനയല്ലാതെ മറ്റൊന്നുമല്ല. ഓക്സിജന്റെ അഭാവവും വർദ്ധിച്ച രക്തസമ്മർദ്ദവും നിരന്തരമായ തലവേദനയ്ക്ക് കാരണമാകും. ആരോഗ്യത്തിനായി ജ്യൂസുകളോ തണുത്ത പാനീയങ്ങളോ ഒഴിവാക്കുക. നിങ്ങളുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് ശുദ്ധമായ വെള്ളമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.